ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീ ചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോൻ ശ്രീയുതപദകമലം ശ്രീഗുരോൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗരജാതം സഹഗണ രഘുനാഥാനിധം തം സജീവം സാദ്വൈതം സാവധൂതം ഹരിജനസഹിതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിത ശ്രീ വിശാഖാംനിതാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമാവോം വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനെ. നമാചാര്യപാദായ നിതായ കൃപാപ്രദായിനെ ഗൗരഗദാമതായ നഗരഗ്രാമതാരിണേ. നമാവോം വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ജയ ജയ ഭാഗവത ദേവ, ജയ ജയ ഭാഗവത. ജയ ജയ രാധാ കൃഷ്ണ സ്വരൂപ, ജയ ജയ ഭാഗവത ദേവ. ജയ ജയ ഭാഗവത. നിഗമകൽപ്പതരോർഗളിതം ഫലം ശുഗമുഖാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുക. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത് നഷ്ടപ്രായേഷു ഭദ്രേഷു. നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടകി. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദ ബാന്ധവാം ശ്രീഗുരും ദീനതാരിണം. മദേകബന്ധോ മത്സംഖ്യൻ മദ്ഗുരോ മന്മഹാദന മന്നിഷ്ഠാരക മദ്ഭാഗ്യ മദാനന്ദ നമസ്തുതേ. ग्रंथराज श्रीमद भागवतम की जय, श्रील प्रभुपाद की जय, श्री गुरुदेव की जय, नेता गौर प्रमानंदे. हरि हरि बोल. അന്താരാഷ്ട്ര കൃഷ്ണാബോധ സമിതി മാംഗ്ലൂരു ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. പ്രണാം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പ്രണാം പ്രഭു. ഹരേ കൃഷ്ണ. നമ്മള് കുന്തി ദേവിയുടെ സ്തുതിയാണ് ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കണേ. ഇന്ന് നമ്മൾക്ക് ശ്ലോകം 27 കുന്തി ദേവിയുടെ പ്രാർത്ഥനകള്, അധ്യായം 8, സ്കന്ധം 1,
ശ്ലോകം 27. ഓം നമോ ഭഗവതേ വാസുദേവായ. ഈ നമോ ശ്ലോകമൊക്കെ എടുത്തു ശ്ലോകമൊക്കെ എടുത്തു ശ്ലോകം എടുത്തു. എന്നാലും ജസ്റ്റ് ഒന്ന് ആ വായിച്ചു ശരി, ഓക്കെ നോക്ക്. ഓക്കെ ഓക്കെ ഹരേ നമോ കൃഷ്ണ. അകിഞ്ചന വിത്തായ നിവൃത്ത ഗുണവൃത്തയേ ആത്മാരാമായ ശാന്തായ കൈവല്യപതയേ നമ. വിവർത്തനം. ഭൗതികമായി ദരിദ്രരായവരുടെ സമ്പത്തായ അങ്ങേക്ക് എൻ്റെ പ്രണാമങ്ങൾ സമർപ്പിക്കുന്നു. ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളുടെ പ്രതിപ്രവർത്തനങ്ങൾ അങ്ങയെ ബാധിക്കുന്നില്ല. ഭഗവാൻ എല്ലാത്തിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കുന്ന ആളാണ്. അങ്ങ് സ്വയം സംതൃപ്തനാകിയാൽ അതീവ സൗമ്യനാണ്. ഏകാത്വവാദികളുടെ അധിപനും ആകുന്നു. ഭാവാർത്ഥം. ശ്രീലപ്രഭുവാദിക്ക് ജയ്. യാതൊന്നും തന്നെ സ്വന്തമായി ഇല്ലാതാകുന്നയുടൻ ഒരു ജീവസത്തയുടെ നിലനിൽപ്പ് അവസാനിക്കുന്നു. ആകയാൽ ശരിയായ അർത്ഥത്തിൽ ഒരു ജീവസത്തയ്ക്ക് ഒരു പരിത്യാഗിയാകാൻ കഴിയില്ല. എല്ലാം നഷ്ടപ്പെട്ടാല് നമ്മൾ പിന്നെ ബാക്കിയില്ല. അപ്പൊ എല്ലാം നഷ്ടപ്പെടാനായിട്ട് ഒരു ജീവസത്തയ്ക്ക് കഴിയില്ല. അധികതരമായി മൂല്യമുള്ള ഒന്നിനെ സ്വായത്തമാക്കാനായി ജീവസത്ത ചിലതിനെയൊക്കെ പരിത്യജിക്കുന്നു. കുറച്ച് ഏറ്റവും നല്ലത് കിട്ടാൻ വേണ്ടിയിട്ട് ചിലത് പരിത്യജിക്കുന്നു. നമ്മൾ ഇന്നലെ ഉദാഹരണം പറഞ്ഞ് നല്ല വിദ്യാഭ്യാസം പ്രാപ്തമാക്കാനായി ഒരു വിദ്യാർത്ഥി ബാലസഹജമായ വാസനകളെ, കളികളെയും കൂട്ടുകൂടലും ഒക്കെ കുറച്ചങ്ങോട്ട് മാറ്റിവെക്കുന്നു, പരിത്യജിക്കുന്നു. മെച്ചപ്പെട്ട ജോലിക്ക് വേണ്ടി ഒരു തൊഴിലാളി തൻ്റെ നിലവിലെ ജോലി ഉപേക്ഷിക്കുന്നു. അതുപോലെ ഒരു ഭക്തൻ ഭൗതിക ലോകത്തെ പരിത്യജിക്കുന്നത് വെറുതെ അല്ല. ചെറിയ സുഖങ്ങളൊക്കെ വേണ്ടെന്ന് വെക്കുന്നത് അതീന്ദ്രിയമായ ഒരു സുഖം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഭക്തൻ അങ്ങനെ ചെയ്യുന്നത്. ആത്മീയ മൂല്യത്തിൽ മികച്ച വാസ്തവികമായ മറ്റൊന്നിനു വേണ്ടിയാണത്. ശ്രീല രൂപ ഗോസ്വാമിയും സനാതന ഗോസ്വാമിയും രഘുനാഥദാസ ഗോസ്വാമിയും മറ്റുള്ളവരും ലൗകികമായ പ്രതാപവും സമൃദ്ധിയുമെല്ലാം ഭഗവത് സേവനത്തിനായി ഉപേക്ഷിച്ചു. അവര് ഭൗതികമായിട്ട് വളരെ സാമ്പത്തികമായിട്ടും ഉയർന്ന നിലയിലുള്ളവരായിരുന്നു. ജ്ഞാനം കൊണ്ടും സൗന്ദര്യം കൊണ്ടും സമ്പത്ത് കൊണ്ടും എല്ലാം ഉയർന്ന കുലമഹിമ എല്ലാം ഉയർന്ന തലത്തിലുണ്ടായിട്ടും അവരെന്ത് ചെയ്തു? എല്ലാതും ലൗകികമായ പ്രതാപവും സമൃദ്ധിയുമെല്ലാം ഭഗവാന്റെ സേവനത്തിനായി ഉപേക്ഷിച്ചു. ലൗകിക അർത്ഥത്തിൽ അവരൊക്കെ പ്രമുഖ വ്യക്തികളായിരുന്നു. രൂപ സനാതന ഗോസ്വാമിമാര് ബംഗാളിൽ സർക്കാർ സേവനത്തിലുള്ള മന്ത്രിമാരായിരുന്നു. ഒരു പ്രധാനമന്ത്രിയുടെ പോസ്റ്റില് ഇരുന്നിരുന്നവരായിരുന്നു. ശ്രീ രഘുനാഥ ഗോസ്വാമി ആണെങ്കിൽ അക്കാലത്തെ പ്രമുഖ ജമീന്ദാറിന്റെ പുത്രനായിരുന്നു. എന്നാൽ മുമ്പ് കൈവശമുണ്ടായിരുന്നതിനേക്കാൾ അധികം മെച്ചമായ ഒന്നിനെ സ്വായത്തമാക്കാനായി അവർ സർവസ്വവും പരിത്യജിച്ചു. അതെല്ലാം ആ വലിയ നല്ല ജോലിയും നല്ല കുലമഹിമയും വീടും ഒക്കെ അവർ വേണ്ടെന്ന് വെച്ചു. എന്തിനു വേണ്ടി? ഭക്തർ സാധാരണയായി ഭൗതിക സമൃദ്ധി ഇല്ലാത്തവരാകുന്നു. അവർക്ക് ഭൗതിക സമൃദ്ധിയുടെ ആവശ്യമില്ല. ഒന്നും അവർക്ക് എനിക്ക് വേണം എന്നുള്ളൊരു ചിന്ത പോലുമില്ല. എന്നാൽ അവർക്ക് ഭഗവത് ചരണ കമലങ്ങളാകുന്ന അതീവ രഹസ്യമായ നിധി സംഭരണമുണ്ട്. അവർക്ക് എന്താണ് അവര് നിധിയുള്ളത്? അവരുടെ കയ്യിൽ എന്തോ ഒരു നിധിയുണ്ട്. അതേതാണ്? ഭഗവാന്റെ ചരണ കമലമാകളാകുന്ന അതീവ രഹസ്യമായ നിധി, ഭഗവാന്റെ പാദം. അതാണ് കമലം. താമരപ്പൂ പോലെയുള്ള പാദങ്ങളിലാണ് അവരുടെ ആശ്രയം. അദ്ദേഹത്തിന്റെ പക്കൽ ഒരു ശ്രീല സനാതന ഗോസ്വാമിയെ കുറിച്ച് ഹൃദ്യമായ ഒരു കഥയുണ്ട്. സനാതന ഗോസ്വാമിയെ കുറിച്ചൊരു കഥയുണ്ട്. എന്താണ്? ഒരാള് വന്നിട്ട് ഒരു അദ്ദേഹത്തിന്റെ പക്കൽ ഒരു ചിന്താമണി കല്ലുണ്ടായിരുന്നു. ആരുടെ പക്കല്? സനാതന ഗോസ്വാമിയുടെ പക്കൽ ഒരു ചിന്താമണിക്കല്ല്. അതുണ്ടെങ്കിൽ പിന്നെ ഒരു ജോലിയും ചെയ്യണ്ട. അത് എങ്ങനെ അത്രയും ഭൗതികമായി മൂല്യമുള്ള ഒരു വസ്തുവായിരുന്നു ചിന്താമണിക്കല്ല്. പക്ഷെ അദ്ദേഹം അത് എവിടെയോ ഒരു ചവറ്റുകൊട്ടയിൽ ഇട്ടിരുന്നു. അങ്ങനെ ഒരു ദിവസം ഒരാൾ വന്നിട്ട് അത് എന്തെങ്കിലും മൂല്യമുള്ളത് വേണം എന്ന് പറഞ്ഞപ്പോ അദ്ദേഹം പറഞ്ഞ എൻ്റെ ഒന്നുമില്ലല്ലോ എന്ന് ആദ്യം പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പെട്ടെന്ന് ഇദ്ദേഹത്തിന് ഓർമ്മ വന്നു, ഇവിടെ എവിടെയോ ഒരു ചിന്താമണി കല്ലുണ്ടായിരുന്നല്ലോ എന്ന് ഓർത്തിട്ട് അത് പരതി നടന്ന് അത് ചവറ്റ് കുപ്പേന്നാണ് തപ്പി എടുത്തു കൊടുത്ത്. ഇത് കിട്ടിയപ്പോ ഇയാൾക്ക് ഭയങ്കര സന്തോഷമായി. ചിന്താമണിക്കല്ല് ഇതൊക്കെ വല്ലവർക്കും കൊടുക്കുമോ എന്നുള്ളൊരു ഇതില്
അദ്ദേഹം ഇതും കൊണ്ട് നടന്നു. എന്നിട്ട് പെട്ടെന്ന് ഇദ്ദേഹത്തിന് ഒരു ചിന്ത വന്ന്, എന്താണ്, ഈ കല്ല് ഇദ്ദേഹം ചവറ്റുകൊട്ടയിലിട്ടിരിക്കണം. അപ്പൊ അദ്ദേഹത്തിൻ്റെ കുറെ അധികം ഇതിനേക്കാളും മൂല്യമുള്ള ചിന്താമണി കല്ലിനേക്കാളും വിലയുള്ള എന്തൊക്കെയോ ഇദ്ദേഹത്തിന്റെ കയ്യിലുണ്ട്. അപ്പൊ ഒന്നും കൂടി ചോദിക്കുകയാണെങ്കിൽ ഇനിയും അത് കിട്ടുമല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് ഇദ്ദേഹം, അതാണ് ആർത്തി എന്ന് പറയുന്നത് അല്ലെ, അങ്ങനെ തിരിച്ചു വന്നിട്ട് ചോദിച്ചു, എനിക്ക് ഇത് അങ്ങ് വലിച്ചെറിഞ്ഞിട്ടിരുന്നതല്ലേ, ഇതെനിക്ക് വേണ്ട, ഇതിനേക്കാളും നല്ലത് വല്ലതുണ്ടെങ്കിൽ മതി എന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞ ഇനിയുള്ളത് എൻ്റെ നാമ സങ്കീർത്തനമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന് ആ ജ്ഞാനം പകർന്നു കൊടുത്തു. ആ ജ്ഞാനം പകർന്നു കൊടുത്തിട്ട് അദ്ദേഹത്തിന് ഒരു ഭക്തനാക്കി തീർത്തു. അപ്പൊ അദ്ദേഹം അതുവരെയുള്ള ഭൗതിക അഭിലാഷങ്ങളൊക്കെ ഇദ്ദേഹത്തിന്റെ കൂട്ടുകെട്ട് സത്സംഗത്തിലൂടെ അതെല്ലാം മാറി അദ്ദേഹവും ഒരു ഭക്തനായി ചേർന്നു. ആ കഥയാണ് ഇവിടെ പറയുന്നത്. അദ്ദേഹത്തിന്റെ പക്കൽ ഒരു ചിന്താമണി കല്ലുണ്ടായിരുന്നു. ഈ രത്നം അദ്ദേഹം ഒരു ചവറ് കൂനയിലാണ് നിക്ഷേപിച്ചിരുന്നത്. ആവശ്യക്കാരനായ ശീലമാതാജി മ്യൂട്ട് ചെയ്യണേ. ഹരേ കൃഷ്ണ. ആവശ്യക്കാരനായ ഒരാൾ അതെടുക്കുകയും പിന്നീട് എന്തുകൊണ്ട് അത്തരം അമൂല്യമായ ഒന്നിനെ ചവറുകൂനയിൽ നിക്ഷേപിച്ചിരിക്കുന്നുവെന്ന് ചിന്തിച്ച് അത്ഭുതപ്പെടുകയും ചെയ്തു. ആകയാൽ അദ്ദേഹം വീണ്ടും സനാതന ഗോസ്വാമിയുടെ ഏറ്റവും വിലപ്പെട്ട വസ്തു വേണമെന്ന് ആരാഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ഭഗവാന്റെ ദിവ്യനാമം നൽകപ്പെട്ടു. ആ ദിവ്യനാമം പറഞ്ഞു കൊടുത്തു. അകിഞ്ചന എന്ന പദത്തിന് ഭൗതികമായി യാതൊന്നും പ്രദാനം ചെയ്യാനില്ലാത്തവൻ എന്നർത്ഥമാകുന്നു. വല്ലവരും നമ്മളോട് എന്തെങ്കിലും അന്വേഷിച്ച് വന്നാൽ ഭൗതികമായിട്ട് ഒന്നും കൊടുക്കാനായിട്ട് അദ്ദേഹത്തിൻ്റെ ഇല്ലാത്ത ആളെയാണ് എന്ത് പറയുക, അകിഞ്ചന. പക്ഷെ അദ്ദേഹത്തിന് ഏറ്റവും വലിയ ധനവാനായിരിക്കും. ആരാണ്? ഭഗവാൻ. ഈ വിശ്വം മുഴുവൻ ഭരിക്കുന്ന ഭഗവാന്റെ സംരക്ഷണയിലായിരിക്കും. അങ്ങനെയുള്ളതാണ് അകിഞ്ചന. ഭൗതികമായി യാതൊന്നും പ്രദാനം ചെയ്യാനില്ലാത്തവൻ എന്നർത്ഥമാകുന്നു. ഒരു യഥാർത്ഥ ഭക്തൻ അഥവാ മഹാത്മാവ് ഭൗതികമായ യാതൊന്നും തന്നെ ആർക്കും നൽകുന്നില്ല. ഒരു മഹാത്മാവിന്റെ അടുത്ത് ചെന്നാല് ഒരു 500 രൂപ, ഒരു 100 രൂപയോ ഒന്നും കൊടുക്കാനായിട്ട് അദ്ദേഹത്തിന്റെ കയ്യിലുണ്ടാവില്ല. കാരണം അദ്ദേഹം മാത്രമാണ് ഒരു യഥാർത്ഥ ഭക്തന്റെ സ്വത്ത്. എന്താണ്? ഭൗതികമായി അതൊന്നും തന്നെ ആർക്കും നൽകുന്നില്ല. എന്തെന്നാൽ അദ്ദേഹം ഭൗതികങ്ങളായ സർവ സ്വത്തുക്കളും നേരത്തെ തന്നെ ഉപേക്ഷിച്ചു കഴിഞ്ഞു. എന്നാൽ സർവോന്നത സമ്പത്തായ പരമദിവ്യോത്തമ പുരുഷനെ പ്രദാനം ചെയ്യാൻ ഒരു ഭക്തന് കഴിയും. മറ്റുള്ളവർക്ക് ഭക്തി പറഞ്ഞു കൊടുക്കാൻ, അല്ലെ ഭഗവാനെ കുറിച്ച് പറഞ്ഞു കൊടുക്കാൻ സാധിക്കും. കാരണം അദ്ദേഹം മാത്രമാണ് ഒരു യഥാർത്ഥ ഭക്തന്റെ സ്വത്ത്. ചവറുകൂനയിൽ എറിയപ്പെട്ടിരുന്ന സനാതന ഗോസ്വാമിയുടെ ചിന്താമണിക്കല്ല് അദ്ദേഹത്തിന്റെ സ്വത്തായിരുന്നില്ല. അത് ഭൗതികപരമായി അത്രയും വിലപിടിപ്പുള്ളതാണെങ്കിലും കൂടി അദ്ദേഹത്തിന് അത് ഒരു നിസ്സാരമായിട്ട് ഒരു ചവറുകൂനയിൽ ഉപേക്ഷിച്ചിട്ടായിരുന്നു. അല്ലാത്ത പക്ഷെ അങ്ങനെ ഒരു സ്ഥലത്ത് വെക്കുമായിരുന്നില്ല. നമ്മളാണെങ്കിലോ അതൊക്കെ എടുത്ത് ലോക്കറിന്റെ ഉള്ളിലാണ് അല്ലെ വെക്കുക. സാധാരണ അവിടെ ഇവിടെ ഒന്നും വെക്കൂല, അളമാരിയിൽ പോലും വെക്കില്ല. അല്ലാത്ത പക്ഷെ അതിനെ അങ്ങനെ ഒരു സ്ഥലത്ത് വെക്കുമായിരുന്നില്ല. ഭൗതിക അഭിലാഷങ്ങളും ആത്മീയ പുരോഗതിയും രണ്ടും കൂടി ഒരുമിച്ച് കൊണ്ടുപോകാൻ കഴിയില്ലെന്ന് ഒരു നവഭക്തനെ ബോധ്യപ്പെടുത്തുവാൻ വേണ്ടിയാണ് ഈ സവിശേഷ ദൃഷ്ടാന്തം നൽകിയിരിക്കുന്നത്. ഒന്നില് ഭൗതികമായ അഭിലാഷങ്ങൾക്ക് പുറമെ നമ്മൾ ഓടി നടക്കുക, അല്ലെന്നുണ്ടെങ്കിൽ അതൊക്കെ അവിടെ വെച്ചിട്ട് ആത്മീയ പുരോഗതി ഏറ്റവും ആയിട്ട് ആഗ്രഹങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് ശാന്തിക്ക് വേണ്ടിയിട്ട്. ഇന്ന് നമ്മൾ സത്സംഗത്തിൽ കേട്ടല്ലേ, എന്താണ് ഓം ശാന്തി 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 എന്ന് പറഞ്ഞുകൊണ്ടാണ് ചോദിക്കുക, അല്ലെ സുഖം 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 എന്നും പറഞ്ഞുകൊണ്ട് ഒരാളും ഭഗവാന്റെ അടുത്ത് ചോദിക്കില്ല. എന്താണ്? മനസ്സിന് ശാന്തി തരൂ. ഭഗവാനെ കൂടുതൽ വീണ്ടും വീണ്ടും സ്മരിക്കാനും സേവ ചെയ്യാനുമുള്ള ശാന്തി ലഭിക്കാൻ വേണ്ടിയാണ് ഒരു ഭക്തൻ പ്രാർത്ഥിക്കുക. രണ്ടും കൂടി ഒരുമിച്ച് കൊണ്ടുപോകാൻ കഴിയില്ലെന്ന് ഒരു നവഭക്തനെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് ഈ സവിശേഷ ദൃഷ്ടാന്തം നൽകിയിരിക്കുന്നത്. സർവ്വതിനെയും ഭഗവാനുമായി ബന്ധപ്പെടുത്തി ആത്മീയമായി കാണാൻ കഴിയാത്ത പക്ഷം ഒരാൾ ജഡത്തെയും ചേതനത്തെയും വേർതിരിച്ചറിയണം. ഏതാണ് ജഡം? നമ്മുടെ ഭൗതിക ശരീരം. ചേതനം
നമ്മുടെ ആത്മാവ്. അത് രണ്ടും വേർതിരിച്ചറിയാൻ കഴിയുന്നവന് മാത്രമേ ഇതൊക്കെ ചിന്തിക്കാൻ പോലും സാധിക്കുള്ളൂ. ശ്രീല സനാതന ഗോസ്വാമിയെ പോലെയുള്ള ആത്മീയ ഗുരുക്കന്മാർക്ക് സർവ്വതിനെയും ആത്മീയമായി ദർശിക്കുവാൻ സാധിക്കുമെങ്കിലും നമുക്ക് അത്തരം ആത്മീയ ദൃഷ്ടി ഇല്ലാത്തതിനാൽ നമുക്ക് വേണ്ടി മാത്രമാണ് ഈ ദൃഷ്ടാന്തം നൽകിയത്. നമ്മൾക്ക് അതിനുള്ള എക്സാമ്പിൾ നൽകിയതാണ്. ഭൗതിക വീക്ഷണം അഥവാ ഭൗതിക സംസ്കാര പുരോഗതി ആത്മീയ പുരോഗതിക്ക് വലിയ പ്രതിബന്ധമാകുന്നു. അതിന് ബുദ്ധിമുട്ടാണ് അല്ലെ, അതിന് ഒബ്സ്റ്റക്കിള്, അതായത് പ്രതിബന്ധമാകുന്നു. അത്തരം ഭൗതിക പുരോഗതി ജീവസത്തകളെ ഭൗതിക ശരീരം എന്ന ബന്ധനത്തിൽ അകപ്പെടുത്തുന്നു. വീണ്ടും വീണ്ടും കിട്ടണം എന്നുള്ളൊരു ബന്ധനത്തില് നമ്മൾ അകപ്പെട്ടു പോകും. ഇതിനെ തുടർന്ന് എല്ലാവിധ ഭൗതിക ക്ലേശങ്ങളും ഉണ്ടാകുന്നു. വീണ്ടും വീണ്ടും അതിനു വേണ്ടി പരക്കം പായാണ് നമ്മൾ കിടന്നിട്ട്. ഓരോ ഒന്ന് കിട്ടും തോറും ഇനി ഇപ്പൊ മക്കള് കല്യാണം കഴിയണം എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കും. മക്കളുടെ ആയാലും അല്ലെങ്കിൽ സ്വന്തമായാലും. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ അടുത്തത് എന്താണ്? നാട്ടുകാർ വിടുവോ? നാട്ടുകാരെന്ത് ചോദിക്കും? 2 മാസമായല്ല അല്ലെ 3 മാസമായല്ല, കുട്ടികളൊന്നും ആയില്ലേ എന്ന് ചോദിക്കും അല്ലെ. അപ്പൊ പിന്നെ കുറച്ച് ഇല്ലാത്ത കാശൊക്കെ ഉണ്ടാക്കി ഡോക്ടറെ അടുത്ത് പോകാനൊക്കെ തുടങ്ങും. അങ്ങനെ അത് കഴിഞ്ഞ് കുട്ടികൾ ഉണ്ടായി കഴിഞ്ഞാൽ എന്താ അടുത്തത്? പിന്നെന്താ ചോദിക്കാ? വീട് വെക്കണ്ടേ? വീടൊന്നും വേണ്ടേ? നിങ്ങൾ മാറി താമസിക്കണില്ലേ? ഒരു കുട്ടിയൊക്കെ ആയില്ലേ? നിങ്ങൾക്കൊന്ന് ആ തറവാട്ടിൽ നിന്നൊന്ന് മാറി താമസിച്ചൂടേന്ന് ചോദിക്കും. ഒരാള് ചോദിച്ചാൽ മതി. അപ്പൊ പിന്നെ അത് നമ്മുടെ ഉള്ളിൽ കിടന്ന് നെരിപ്പോട് പോലെ ഇങ്ങനെ ഇതേനോ. ശരിയാണ്, എൻ്റെ കുട്ടീനെ ശ്രദ്ധിക്കണം, എന്തെങ്കിലുമൊക്കെ അതിനു വേണ്ടി ഉണ്ടാക്കി വെക്കണം. അപ്പം ഏറ്റവും ആദ്യം വീട് ആയിക്കഴിഞ്ഞാൽ പിന്നെ കിട്ടണതൊക്കെ നമ്മൾക്ക് അതിന് വേണ്ടിയിട്ട് ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്യാം. അങ്ങനെ അതിന് വേണ്ടിയിട്ടായി അടുത്ത കഷ്ടപ്പാട്. അതെല്ലാം നടന്നു കഴിയുമ്പോഴത്തേനും കുട്ടീനെ വലുതാക്കണം, അതായി ഇതായി അങ്ങനെ നമ്മൾ ബന്ധനത്തില് മുറുകിക്കൊണ്ടേയിരിക്കണം അല്ലെ. ഇതുപോലെ ഭൗതിക ജീവിത സങ്കല്പത്തിന്റെ ഉൽപ്പന്നങ്ങളായ നിരവധി അനാവശ്യ വസ്തുക്കളുണ്ട്. അപ്രകാരം അനേകം അനാവശ്യ വസ്തുക്കളിൽ ശ്രദ്ധ തിരിക്കയാൽ മാനവ ജീവിതത്തിന്റെ പരമപ്രധാനമായ ആത്മീയ സാക്ഷാത്കാരം പ്രാപ്തമാക്കാതെ മാനവശക്തി പാഴാക്കുന്നു. നമ്മുടെ ഓരോരുത്തരുടെയും വീടുകളിലെ ഒരളമാര് തന്നെ തുറന്നു നോക്കിയാൽ അറിയാം, ഒരാവശ്യമില്ലാത്ത സാധനങ്ങളും നമ്മൾ പുറത്തേക്ക് എടുത്തു വയ്ക്കൂല അല്ലേ. അതിങ്ങനെ കുന്നുകൂടി ഒന്ന് എടുത്തു നോക്കും. ഓ, ഇന്ന് ഇത് എടുക്കണ്ട, അതവിടെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് അതവിടെ ഇരിക്കും. അങ്ങനെ ഫ്രിഡ്ജിന്റെ അകത്ത് നോക്കിയാലും 4 ദിവസം അതിൽ വെച്ച് കേടാക്കിയാലേ നമുക്ക് അതെടുത്ത് കളയാൻ തോന്നുള്ളൂ. എല്ലെന്നുണ്ടെങ്കിൽ അതവിടെ സൂക്ഷിച്ചു വയ്ക്കും. അങ്ങനെയാണ് നമ്മളതൊന്നും നഷ്ടപ്പെടുത്താനായിട്ട് നമ്മൾക്ക് മനസ്സ് വരില്ല. അത് ആവശ്യക്കാർക്കും കൊടുക്കൂല, നമ്മളോട്ട് ഉപയോഗിക്കില്ല. അങ്ങനെ അത് കൂട്ടി വെക്കാനായിട്ടാണ് നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ ആത്മീയ സാക്ഷാത്കാരം പ്രാപ്തമാക്കാതെ മാനവശക്തി പാഴാക്കുന്നു. ഊർജം പാഴാകുന്നതിന്റെ മറ്റൊരു ദൃഷ്ടാന്തമാണ് ചന്ദ്രനിൽ എത്തിച്ചേരാനുള്ള മനുഷ്യന്റെ പരിശ്രമം. എന്തുകൊണ്ടാണ് അങ്ങനെ പറയണത്? കഷ്ടം. ഊർജം പാഴാകുന്നതിന്റെ മറ്റൊരു ദൃഷ്ടാന്തമാണ് ചന്ദ്രനിൽ എത്തിച്ചേരാനുള്ള മനുഷ്യന്റെ പരിശ്രമം. നമ്മൾ സയൻസൊക്കെ വിപുലീകരിച്ചു, ശാസ്ത്രം വളർന്നു, ചന്ദ്രനിൽ കാല് കുത്തി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ ഭയങ്കരമായിട്ട് പറയുന്നുണ്ട് അല്ലെ. പക്ഷെ അവിടെ ചെന്നിട്ട് വല്ലതും ചെയ്യാൻ സാധിക്കുമോ നമുക്ക്? അവിടെ ഒന്ന് കാല് കുത്താൻ പോലും പറ്റില്ല. ഇത്ര അധികം പൈസയൊക്കെ ചെലവാക്കി നമ്മൾ അവിടെ പോണ്, തിരിച്ചു പോരണം. അവിടെ നിൽക്കണം എന്നുണ്ടെങ്കിൽ അവിടെ ജീവിക്കാൻ ഉതകുന്ന ഒരു ശരീരം ഉണ്ടെങ്കിൽ മാത്രമാണ് നമ്മൾക്ക് അവിടെ നിൽക്കാൻ പറ്റുക. അല്ലെന്നുണ്ടെങ്കിലോ നമ്മൾ അവിടെ പറന്ന് നടക്കാനേ പറ്റുള്ളൂ, അല്ലാണ്ട് ഒന്നും ചെയ്യാൻ സാധിക്കില്ല. തിരിച്ചു പോരന്നെ വേണം. പക്ഷെ അത് ചെയ്യാൻ വേണ്ടിയിട്ട് എന്നാൽ ഈ ശാസ്ത്രങ്ങളിലൊക്കെ എഴുതിയിട്ടുണ്ട്, അതിനനുസരിച്ചുള്ള ചന്ദ്രനിലായാലും ചൊവ്വയിലായാലും എല്ലായിടത്തും ആഗ്രഹങ്ങൾക്കനുസരിച്ചുള്ള ജീവികൾക്ക് മാത്രമാണ് അവിടെ താമസിക്കാനും എല്ലാത്തിനും സാധിക്കുള്ളൂ. അല്ലാതെ നമ്മളുടെ ഈ ഭൂമിയിൽ താമസിക്കുന്ന ഒരു ശരീരവും കൊണ്ട് നമ്മൾക്ക് അവിടെ പോകാൻ പറ്റില്ല.
നമ്മള് ഗോലോക വൃന്ദാവനത്തിൽ പോകാനിരിക്കണ കൂട്ടരാണ് അല്ലെ. ട്രെയിനിൽ കയറി ഇരിക്കണം എന്നാണ് നമ്മുടെ വിചാരം. അത് ഈ ശരീരമായിട്ട് നമുക്ക് പോകാൻ പറ്റുമോ? ഇല്ല. പോകാൻ പറ്റില്ല. നമ്മുടെ ആത്മാവ് മാത്രമേ അങ്ങോട്ട് പോകാൻ സാധിക്കുള്ളൂ. അപ്പൊ അതിനനുസരിച്ചുള്ള ഒരു ശരീരം നമ്മൾക്ക് കിട്ടും. അപ്പൊ മാത്രമേ നമുക്ക് പോകാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെയാണ് ഈ പറയണത്, ചന്ദ്രനില് എത്തിച്ചേരാനുള്ള മനുഷ്യന്റെ പരിശ്രമമാകുന്നു. ആ പരിശ്രമം അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണ, റോക്കറ്റുകൾ ഉണ്ടാക്കണ, അത് പോയി കത്തിച്ചാമ്പലായി പോകുന്നു. ആളുകള് അതും കഴിഞ്ഞ് അവിടേക്ക് പോയി അവിടെ പോയി കല്ല് പറക്കിക്കൊണ്ടുവന്ന് എന്നൊക്കെ പറയുന്നുണ്ട് അല്ലെ. പിന്നെ കേട്ടു അവിടെ ഒന്നും പോയിട്ടേ ഇല്ല, അത് വേറെ കൊടി അങ്ങനെയാണ് ഇങ്ങനെയാണ്, അങ്ങനെ പല ഊഹാപോഹങ്ങളൊക്കെ കേൾക്കണുണ്ട്. അപ്പോൾ ചന്ദ്രനിൽ എത്തിച്ചേരാനുള്ള മനുഷ്യന്റെ പരിശ്രമമാണ്. പോയി അവിടെ നിന്ന് അവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടു പോരാന്നല്ലാണ്ട് അവിടെ താമസിക്കാനുള്ളൊരു ഇതൊന്നും നമ്മൾക്ക് കിട്ടില്ല. ഇപ്പൊ ചൊവ്വയിലേക്ക് കുറെ ആൾക്കാർ പോകുന്നുണ്ട്. അവരെന്താ പറയണത്? അവിടെ പോയി മരിക്കാനായിട്ടാണ് പോണത്, തിരിച്ചു വരാനായിട്ട് അവര് പോണില്ല. തിരിച്ചു വരില്ല, അവിടെ പോകും, പിന്നെ തിരിച്ചു വരാൻ പറ്റില്ല എന്നുള്ള ഒരു മട്ടിയിലാണ് പോണത്. അത് അവർക്ക് തന്നെ അറിയാം. അങ്ങനെ അപ്പൊ എന്താണ് ഊർജം, ഫലത്തിൽ അത് യാതൊരു ഭൗതിക സ്വത്തുക്കളും ഭഗവത് ഭക്തർക്ക് ഇല്ലാത്തതിനാൽ അവരെ അകിഞ്ചനന്മാർ എന്ന് വിശേഷിപ്പിക്കും. ആരാണ് അകിഞ്ചനന്മാര്? യാതൊരു ഭൗതിക സ്വത്തുക്കളും ഇല്ലാത്ത ഭഗവത് ഭക്തരെയാണ് അകിഞ്ചനന്മാർ എന്ന് പറയുന്നു. അത്തരം ഭൗതിക സ്വത്തുക്കളെല്ലാം തന്നെ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ ഉൽപ്പന്നങ്ങളാണ്. സത്വരജ സമോ ഗുണങ്ങളുടെ ഉൽപ്പന്നങ്ങളാണ് ഈ സ്വത്തുക്കളെല്ലാം. അവ ആത്മീയ ശക്തിയെ പാഴാക്കുന്നു. ആകയാൽ ഭൗതിക പ്രകൃതിയുടെ അത്തരം ഉൽപ്പന്നങ്ങൾ നാം എത്രത്തോളം കുറച്ച് ഉടമസ്ഥതയിൽ വെക്കുന്നുവോ അത്രത്തോളം അധികതരമായി ആത്മീയ പുരോഗതിക്കുള്ള ഒരു നല്ല അവസരം നമുക്കുണ്ട്. നമ്മൾ ഒരു കഥ കേട്ടു. അന്ന് ശ്രീകൃഷ്ണനും അർജുനനും കൂടി ഒരു പാവപ്പെട്ട ഒരു വൃദ്ധയുടെ വീട്ടിൽ ചെന്ന് എന്നിട്ട് പാലാണ് കൊടുത്തത് അല്ലെ. എന്നിട്ട് തിരിച്ചു പോന്നപ്പോ പറഞ്ഞ് എല്ലാവരുടെ വീട്ടിലും പോണോടത്തൊക്കെ ഓരോ അനുഗ്രഹങ്ങൾ കൊടുക്കാറുണ്ടായിരുന്നു. അപ്പൊ അർജുനൻ ചോദിച്ച്, ആ സ്ത്രീക്ക് ആ അമ്മയ്ക്ക് എന്താ അനുഗ്രഹമാണ് കൊടുത്തേന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞ് അവരുടെ വീട്ടിൽ ആകെ ഒരു പശുള്ളൂ, ആ പശു ചത്തു പോട്ടെ എന്നാണ് പറഞ്ഞെന്ന് പറഞ്ഞു. അയ്യോ എന്തൊരു കഷ്ടമാണ് ആ പറഞ്ഞത്. അത്രയും നമ്മ ചെന്നപ്പോഴത്തിനും അത് പോയി പശുവിനെ കറന്ന് പാലൊക്കെ നമ്മൾക്ക് തന്നു. പിന്നെ എന്തുകൊണ്ട് അങ്ങനെ ചെയ്തു എന്ന്? എന്തുകൊണ്ടായിരിക്കും ചെയ്തത്? കഷ്ടപ്പാട് പശുവിനെ മറന്നിട്ട് ഭൗതിക ആ പശുവിന്റെ പിന്നാലെ ഓടി നടന്ന് കഷ്ടപ്പെട്ടില്ലെങ്കിൽ ഭഗവാനിൽ എത്തിച്ചേരും. അപ്പൊ ഭഗവാൻ, അത് ഭക്തിയാണ്. ആ ഭഗവാനിൽ എത്തിച്ചേരാനായിട്ട് ആ ഒരു ഭൗതികത പോലും ഭഗവാൻ ഇല്ലാണ്ടാക്കാണ് ചെയ്തത്. അതാണ് അവിടെ ചെയ്തത്. അപ്പോൾ അത്രത്തോളം അധികതരമായ ആത്മീയ പുരോഗതിക്കുള്ള ഒരു നല്ല അവസരം നമുക്കുണ്ട്. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന് ഭൗതിക കർമ്മങ്ങളുമായി നേരിട്ട് ഒരു ബന്ധവുമില്ല. നമ്മൾ ചെന്നിട്ട് എന്താ ചോദിക്കണേ? ഭഗവാന്റെ നടയിൽ ചെന്നിട്ട് കൃഷ്ണ എനിക്ക് അത് വേണേ ഇത് വേണേന്ന് പറഞ്ഞുകൊണ്ടാണ് പ്രാർത്ഥിക്കാല്ലേ. പക്ഷേ ഭൗതിക കർമ്മങ്ങളുമായി നേരിട്ട് ഒരു ബന്ധവുമില്ല. ഭഗവാന്റെ സർവകർമ്മങ്ങളും ലീലകളും ഭൗതിക ലോകത്തെ പ്രദർശിപ്പിച്ചവയെങ്കിൽ തന്നെയോ ആത്മീയമായവയാണ്. അപ്രകാരം ആത്മീയമായവയാണ് എല്ലാം പ്രദർശിപ്പിച്ചത്. അപ്രകാരം അവയെല്ലാം ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളാൽ ബാധിതമല്ല. ആത്മീയത ഉള്ളതുകൊണ്ട് ത്രിഗുണങ്ങൾക്ക് ബാധിതമല്ല. അപ്രകാരം ഭഗവത്ഗീതയിൽ ഭഗവാൻ ഇപ്രകാരം അരുളി ചെയ്യുന്നു: അദ്ദേഹത്തിന്റെ സർവകർമ്മങ്ങളും ഈ ഭൗതിക ലോകത്തിൽ അദ്ദേഹത്തിന്റെ ആവിർഭാവവും തിരോഭാവവും പോലും അതീന്ദ്രിയങ്ങളാണ്. എല്ലാം അതീന്ദ്രിയമാണ്. അവിടെ നിന്ന് രാധാറാണിനെ അടക്കം എവിടെ നിന്നാണ് വന്നത്? ഗോലോകത്തിൽ നിന്ന്. അതുപോലെ കുറെ പരിച്ഛിതങ്ങളും എല്ലാമായിട്ടാണ് താഴേക്ക് ഇറങ്ങി വന്നത്. അതാണ് പറയുന്നത്, ശ്രീകൃഷ്ണ ഭഗവാൻ അവതാരി ആണ്, അവതാരം അല്ല എന്ന് പറയുന്നത്. ഇത് ശരിക്കും മനസ്സിലാക്കുന്ന ഒരുവൻ ഈ ഭൗതിക ലോകത്തിൽ വീണ്ടും ജന്മമെടുക്കുന്നില്ല, ഭഗവത് ധാമത്തിലേക്ക് മടങ്ങി ചെല്ലുന്നു.
ഭൗതിക രോഗ അവസ്ഥയ്ക്ക് ഹേതു ഭൗതിക പ്രകൃതിക്ക് മേലുള്ള അഭിനിവേശവും ആധിപത്യവുമാകുന്നു. നമ്മൾ എല്ലാവരും രോഗികളാണ്. എന്തിന്റെ രോഗം? നമുക്ക് ഭൗതികത വീണ്ടും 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 വേണം എന്ന് പറഞ്ഞുകൊണ്ടുള്ള ആ രോഗാവസ്ഥയില് ത്രിഗുണങ്ങളില് അങ്ങനെ ബന്ധനസ്ഥനായി കിടക്കണ്. ഈ അഭിനിവേശം ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ പരസ്പര പ്രവർത്തന ഫലമായി ഉണ്ടാകുന്നവയാണ്. അത്തരം മിഥ്യ ആസ്വാദനത്തിൽ ഭഗവാനോ ഭഗവത് ഭക്തർക്കോ ആസക്തിയില്ല. ആകയാൽ ഭഗവാനെയും ഭക്തരെയും എന്തെന്ന് പറയും? നിവൃത്ത ഗുണവൃത്തി എന്ന് വിശേഷിപ്പിക്കുന്നു. എല്ലാത്തിൽ നിന്നും നിവൃത്തി വന്നവര്, പരിത്യജിച്ചവര്, ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളാൽ ഒരിക്കലും ആകർഷിതനാകാത്തതിനാൽ ഉത്തമ നിവൃത്ത ഗുണവൃത്തിയാണ് പരമപുരുഷനായ ഭഗവാൻ. ഭഗവാന് ഉത്തമ നിവൃത്ത ഗുണവൃത്തി എന്ന് പറയും. ഭക്തരൊക്കെ വെറും നിവൃത്ത ഗുണവൃത്തികളാണ്. അതേസമയം ജീവസത്തകൾക്ക് അത്തരം പ്രവണതയുണ്ട്. അവര് ചില ഭൗതിക പ്രകൃതിയുടെ മായിക ആകർഷണത്തിന്റെ കെണിയിൽ അകപ്പെടുന്നു. നമ്മൾ എത്ര ഇതായാലും ഒരു ഇത് ഭൗതികമായിട്ടുള്ള സംഭവങ്ങളിൽ നമ്മൾ ആകൃഷ്ടരാകുന്നു. അത് നമ്മളുടെ ഉള്ളിൽ തന്നെ ഉണ്ട്. പരസ്പര പൂരകമായി ഭഗവാൻ ഭക്തരുടെയും ഭക്തർ ഭഗവാന്റെയും സ്വത്താകുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും സ്വത്താണ്. ഇവിടെ കുന്തിദേവി തന്നെ പറഞ്ഞു അല്ലെ, എനിക്ക് എന്ത് ബുദ്ധിമുട്ട് വേണമെങ്കിലും തന്നോളൂ, ഭഗവാനെ സ്മരിക്കാനുള്ള ഒരു അവസരം മാത്രം തന്നാൽ മതിയെന്ന്. ആകയാൽ ഭക്തർ നിശ്ചയമായും ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങൾക്ക് അതീന്ദ്രിയരാണ്. ഭക്തര് ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങൾക്ക് അതീന്ദ്രിയരാണ്. സ്വാഭാവികമായ നിർണയമാണത്. അല്ലെങ്കിൽ ഔത്സുക്യമോ ഊഹാപോഹമോ കാരണമോ ക്ലേശങ്ങളുടെയോ ദാരിദ്ര്യത്തിൻ്റെയോ പ്രശമനത്തിനായോ ഭഗവാനെ സമീപിക്കുന്ന മിശ്ര ഭക്തരിൽ നിന്നും തികച്ചും വിഭിന്നരാണ് അത്തരം കലർപ്പറ്റ ശുദ്ധഭക്തർ. ഭക്തര് തന്നെയാണ് അവര്. ഭഗവാനെ പല പല ആവശ്യങ്ങൾക്കായിട്ട് 4 തരത്തിലുള്ള ആളുകളെ സമീപിക്കുന്നുണ്ട്. അപ്പൊ അവര് എന്തെന്ന് പറയും? മിശ്ര ഭക്തർ എന്ന് പറയും. അതേസമയം ശുദ്ധഭക്തരുണ്ട്. ശുദ്ധഭക്തർക്ക് ഇതൊന്നും ആവശ്യമില്ല. പക്ഷെ അതിനേക്കാൾ മുകളിലാണ് ഭഗവാൻ. ഭഗവാൻ ഉത്തമ നിവൃത്ത ഗുണവൃത്തിയാണ്. അപ്പോ അതുകൊണ്ട് മറ്റുള്ളവരോട് ഭഗവാനെ പ്രതിപ്രവർത്തനം ചെയ്യേണ്ടതായി യാതൊന്നും ഇല്ലാത്തതിനാൽ ഭഗവാനെ പറയണതാണ് ആത്മാരാമ. എന്താണ് ആത്മാരാമ? ഉറഞ്ഞ എല്ലാരും ആത്മാവിൽ തന്നെ രമിച്ചുകൊണ്ടിരിക്കുന്നു. ആത്മാവിൽ തന്നെ രമിച്ചുകൊണ്ടിരിക്കുന്നു. ആത്മാവിൽ രമിക്കുന്നവൻ. രമിക്കുക എന്ന് വെച്ചാല് സന്തോഷിക്കുന്നവൻ, ആത്മാവിൽ സന്തോഷിക്കുന്നവൻ. ഭൗതികതയിലല്ല സന്തോഷിക്കുന്നത്, അതീന്ദ്രിയമായ ആത്മാവിൽ സന്തോഷിക്കുന്നവനാണ് ആത്മാരാമ അഥവാ സ്വയം സംതൃപ്തൻ. എല്ലാം ഭഗവാൻ കനിഞ്ഞ് നമ്മൾക്ക് തരും. ഭഗവാനെ വിശ്വസിച്ച് കഴിഞ്ഞാല് നമ്മൾക്ക് ഈ ഭൗതിക ലോകത്തില് ജീവിക്കണം എന്നുണ്ടെങ്കിൽ എന്തായാലും കുറച്ച് സമ്പത്തും ഇതൊക്കെ വേണം. അതൊക്കെ ഭഗവാൻ അറിഞ്ഞു തരും. നമ്മൾ ചോദിക്കൊന്നും വേണ്ട, ചോദിക്കാണ്ട് തന്നെ അറിഞ്ഞു തരും. ഭഗവത് ശാസ്ത്രം അതിനുദാഹരണമാണ് ആർക്ക് കൊടുത്തത്? കുജലൻ വന്നിട്ട് ഒന്നും ചോദിക്കാൻ സാധിച്ചില്ല. തിരിച്ചു മടങ്ങി പോകുമ്പോഴാണ് അയ്യോ ഞാൻ എന്തിനാ വന്നേന്ന് വരെ ആലോചിക്കണേ. പക്ഷെ അവിടെ ചെന്നപ്പോഴത്തേനും എല്ലാം നിറഞ്ഞ സംതൃപ്തിയോടുകൂടി എല്ലാം കൊടുത്തിരുന്നു അല്ലെ. അപ്പോ സ്വയം സംതൃപ്തനാകിയാൽ അദ്ദേഹം ഭഗവത് അസ്തിത്വത്തിൽ സംലയിക്കുവാൻ കാക്ഷിക്കുന്ന എല്ലാ ഏകത്വവാദികളുടെയും യജമാനനാകുന്നു. അത്തരം ഏകാത്മവാദികൾ ബ്രഹ്മജ്യോതി എന്നറിയപ്പെടുന്ന ഭഗവാന്റെ സ്വകീയമായ തേജസ്സിനുള്ളിൽ സംലയിക്കുന്നു. അവർ മുക്തിയിൽ വരും. പക്ഷേ ഭക്തൻ, ഇവിടെ ഒരു കാര്യം പറയണ്ട്, എന്നാൽ ഭക്തർ ഭഗവാന്റെ അതീന്ദ്രിയ ലീലകളിൽ പ്രവേശിക്കുന്നു. ആ ലീലകളെ ഒരിക്കലും ഭൗതികമാണെന്ന് തെറ്റിദ്ധരിക്കരുത്. അത് ഭൗതികമല്ല, അത് അതീന്ദ്രിയ ലീലകളിലാണ് ഭക്തൻ പ്രവേശിക്കുന്നത്. ഹരികൃഷ്ണ മനസ്സിലായി എന്ന് വിചാരിക്കണ. ശ്ലോകം 28. തങ്കമാതാജി എന്താ കഷ്ടം വെച്ചിരിക്കണ? മനസ്സിലാവണില്ലേ?
തണുപ്പ് കാരണമാണോ? മനസ്സിലാവണ്ട്. ഹരേ കൃഷ്ണ. മ്യൂട്ടായിട്ട് കേൾക്കല്ലേ, അതാരം ഒന്നും മിണ്ടാത്തെ. ആ, ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 28. മന്യേ ത്വാം കാലമീശാനം അനാദിനിധനം വിഭും സമം ചരന്തം സർവത്ര ഭൂതാനാം യന്മിഥ കലി. മന്യേ ത്വാം കാലമീശാനം അനാദിനിധനം വിഭും സമം ചരന്തം സർവത്ര ഭൂതാനാം യന്മിഥ കലിഹി. അല്ലയോ മന്യേ, ഞാൻ ഞാൻ നിരൂപിക്കുന്നു, ത്വാം അങ്ങ്, കാലം ശാശ്വതമായ കാലം, ഈശാനം പരമപുരുഷ ഭഗവാൻ, അനാദിനിധനം അന്തവുമില്ലാത്ത, അനാദിനിധനം ആദിയും അന്തവുമില്ലാത്ത, വിഭും സർവവ്യാപി, സമം സമമായി ദയാലുവായ, ചരന്തം വിതരണം ചെയ്യുന്നു, സർവത്ര സർവയിടത്തും, ഭൂതാനം ജീവാത്മാക്കളുടെ യത് മിഥഃ കലിഹി. എന്താണ് വിവർത്തനം? ശ്രീല പ്രഭുവാദിക്ക് ജയ്. അല്ലയോ ഭഗവാനെ, അങ്ങ് ശാശ്വതമായ കാലമാകുന്നു, പരമനിയന്താവാകുന്നു, ആദ്യവും അന്തവുമില്ലാത്തവനാകുന്നു, സർവവ്യാപിയുമാണെന്ന് ഞാൻ നിരൂപിക്കുന്നു. കുന്തിദേവി പറയാണ്, ഭഗവാനെ അങ്ങ് ശാശ്വതമായ കാലമാണ്, പരമനിയന്താവാണ്, ആദ്യവും അന്തവുമില്ലാത്തവനാണ്, സർവവ്യാപിയാണ്. അങ്ങയുടെ കൃപ ചൊരിയുന്നതിൽ അങ്ങ് എല്ലാവരോടും സമനാണ്, എല്ലാവർക്കും ഒരുപോലെ കാരുണ്യം കൊടുക്കുന്നു. ജീവാത്മാക്കൾ തമ്മിലുള്ള കലഹങ്ങൾക്ക് നിദാനം സാമൂഹ്യ വ്യവഹാരമാണ്. എന്തുകൊണ്ടാണ് ജീവാത്മാക്കൾ അങ്ങോട്ടും ഇങ്ങോട്ടും കലഹിക്കുന്നത്? അവർക്ക് എനിക്ക് വേണം, അധികം നിനക്ക് വേണ്ട, നീ എന്ത് ചെയ്തിട്ട് അങ്ങനെ ഇങ്ങനെ പറഞ്ഞ് സാമൂഹ്യ വ്യവഹാരം കൊണ്ടാണ് കലഹിക്കുന്നത്. അതിന് ഭഗവാനല്ല കാരണം. ഭഗവാൻ ഇതിലൊന്നിലും ഇടപെടാതെ അതീന്ദ്രിയനാണ്. ഭാവാർത്ഥം ശ്രീലപ്രഭുവാദിക്ക് ജയ്. ശ്രീകൃഷ്ണൻ തൻ്റെ ഭാഗ്യനേയനോ പിതൃഭവനത്തിലെ ഒരു സാധാരണ കുടുംബാംഗമോ അല്ലെന്ന് കുന്തിദേവിക്ക് അറിയാം. എന്നുവെച്ചാൽ എന്താ? ശരിക്കും ഭാഗ്യനേയനല്ലേ? മനുഷ്യരല്ലേ? ഭാഗ്യനേയനല്ലേ? അവളുടെ മോനല്ലേ? മാത്രമല്ല മാതാജി, ഭൗതികതയിൽ വന്നുകൊണ്ട്. അതെ, ഭൗതികതയിലെ വന്ന് ഇവിടെ എന്താണ് ദേവകിയുടെ മകനായിട്ട്, വസുദേവന്റെ മകനായിട്ട് വന്ന് പിറന്നു എന്ന് മാത്രം. ഭാഗിനേനോ പിതൃഭവനത്തിലെ ഒരു സാധാരണ കുടുംബാംഗമോ അല്ലെന്ന് കുന്തി ദേവിക്ക് അറിയാം. കുന്തി ദേവിക്ക് ഉറപ്പുണ്ട്, ഇത് ഭഗവാൻ 14 ലോകത്തിൻ്റെയും അധിപതിയായ സാക്ഷാൽ പരമദിവ്യോത്തമ പുരുഷനാണെന്ന് കുന്തിദേവി മനസ്സിലാക്കി കഴിഞ്ഞു. അതുകൊണ്ട് കുന്തിദേവിക്ക് ഒരു പേര് കൊടുത്തിരുന്നല്ലോ, സതി. സതി. അതാണ്, നല്ലൊരു കുട്ടി ഉണ്ട് ഇതില്. ദേവിക്ക് ദേവിക്ക് അറിയാം, ശ്രീകൃഷ്ണനാണ് പരമാത്മാവായി എവരുടെ ഹൃദയത്തിൽ വസിക്കുന്ന ആദി ഭഗവാൻ എന്നും അവർക്ക് നന്നായി അറിയാം. എല്ലാവരുടെ ഹൃദയത്തിൽ പരമാത്മാവായിട്ടിരിക്കുന്നതും ഭഗവാനായ ഈ ശ്രീകൃഷ്ണൻ തന്നെയാണ്. ഭഗവാന്റെ പരമാത്മ സവിശേഷതയുടെ മറ്റൊരു നാമമാണ് കാലം. കാലത്തിനനുസരിച്ച് കാലവും ഭഗവാൻ തന്നെയാണ്. നല്ലതും ചീത്തയുമായ നമ്മുടെ എല്ലാ കർമ്മങ്ങളുടെയും സാക്ഷിയായിട്ടാണ് ഭഗവാൻ നമ്മുടെ ഉള്ളിലിരിക്കുന്നത്. അത് ശാശ്വതമായ കാലമാകുന്നു. ആകയാൽ അവയുടെ അനന്തര ഫലങ്ങൾ വിധിക്കുന്നതും അദ്ദേഹമാണ്. രണ്ട് കിളികളുടെ ഉദാഹരണം നമ്മൾ ഭഗവത്ഗീതയിൽ പഠിച്ചു അല്ലേ? ഒരു കൊമ്പില് 2 കിളികൾ ഇരിക്കണം. ഒന്ന് ജീവാത്മാവും ഒന്ന് പരമാത്മാവിന്റെയും പ്രതീകമായിട്ട്. ജീവാത്മാവ് എപ്പോഴും ഭൗതികത അന്വേഷിച്ചുകൊണ്ട് അതും ഇതും ഒക്കെ വേണമെന്നും പറഞ്ഞുകൊണ്ട് കഴിക്കാൻ പോലും പറ്റാതെ കയ്യിലും കാലിലും കൊക്കിലും ഒക്കെ ആയിട്ട് ഇങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കണം. പക്ഷെ തൊട്ടടുത്ത് ആരുണ്ട്? പരമാത്മാവ്. ഇതിനൊന്നും എതിര് പറയാതെ ഒരു കാലം പോലെ എല്ലാം വീക്ഷിച്ചുകൊണ്ട് പരമാത്മാവിരിക്കണം. എപ്പോഴാണ് പരമാത്മാവിന്റെ ഒരു ഇത് നമ്മൾക്ക് കിട്ടുക?
ഭഗവാനെ നമ്മൾ എപ്പോഴ് ഈ ആഗ്രഹങ്ങളൊക്കെ വിട്ട് എപ്പോഴാണോ ഭഗവാന്റെ നേരെ ഒന്ന് തിരിഞ്ഞു നോക്കണത്, ഭഗവാനുണ്ട്, ഇതിൻ്റെ ഒക്കെ ഉടമസ്ഥനായിട്ടുള്ള ഭഗവാനുണ്ട് എന്നുള്ളൊരു ബോധം നമുക്ക് എപ്പോഴാണോ വരുന്നത്, ആ സമയത്ത് ഭഗവാൻ പിന്നെ നമ്മളെ നിയന്ത്രിക്കാൻ തുടങ്ങും. നിനക്കത് വേണ്ട, അത് വിട്ടുകളാ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾക്ക് ഓരോരോ സമയത്ത് ഓരോ നിർദ്ദേശങ്ങൾ തന്നുകൊണ്ടേയിരിക്കും. അത് പരമാത്മാവായിട്ട്, അതാണ് കാലം. അപ്പൊ എന്തുകൊണ്ട്, എന്തിനു വേണ്ടി ക്ലേശിക്കുന്നു എന്ന് എനിക്കറിയില്ല എന്ന് അഭിപ്രായപ്പെടുന്നതിൽ യാതൊരു പ്രയോജനവുമില്ല. നമ്മളെപ്പോഴും വിചാരിക്കും അല്ലെ, ഇതൊക്കെ എനിക്ക് വരാനായിട്ട് കൃഷ്ണ എന്താ കാരണം? ഞാൻ എന്ത് ചെയ്തിട്ടാ എനിക്ക് ഇതൊക്കെ കൂടി വരണേന്ന് പറഞ്ഞാണ് നമ്മള് അന്തം വിട്ട് ചോദിക്കണത്. പക്ഷെ കൃഷ്ണനാണോ അതിന്റെ ഉത്തരവാദി? അല്ല, നമ്മൾ തന്നെയാണ് പലതും ചെയ്തു വെച്ചിട്ടുണ്ട്. പല പല ജന്മങ്ങളിലായിട്ട് അല്ലെ, പുഴുവായിട്ട് വന്നപ്പോഴും കാക്കയായിട്ട് വന്നപ്പോഴും പട്ടിയായിട്ട് വന്നപ്പോഴും പൂച്ചയായിട്ട് വന്നപ്പോഴും മനുഷ്യൻ അസുരനൊക്കെ ആയിട്ട് വന്നപ്പോഴും പലതും ചെയ്ത് ഒരു ഭാണ്ഡക്കെട്ട് നമ്മുടെ പുറത്ത് ഏറ്റിയിട്ടാണ് നമ്മൾ നടക്കുന്നത്. ആ ഭാണ്ഡത്തിൽ ഓരോന്ന് പാകാവുമ്പോഴാണ് നമ്മൾക്ക് ഇതൊക്കെ അനുഭവിക്കാനായിട്ടുള്ള യോഗം വരുന്നത്. അപ്പോൾ നമ്മൾ ആരെയാ പഴിക്കുക? ഒന്നിലെ വീട്ടിലുള്ളവരെ ശരിക്കും ഫുള്ള് പഴിച്ചോണ്ടിരിക്കും. അത് കഴിഞ്ഞിട്ട് അവിടെ കൊണ്ട് നിൽക്കാണ്ട് ഭഗവാനോട് എനിക്കിതൊന്നും വരേണ്ട ആളല്ല, ഇതിനേലും ഒക്കെ ചെയ്യണവര് എത്ര സുഖമായിട്ട് ജീവിക്കണം എന്നാണ് നമ്മുടെ വിചാരം. അപ്പോൾ ഈ നിമിഷം നാം അനുഭവിക്കുന്ന ക്ലേശങ്ങൾക്ക് കാരണമായ ദുഷ്കൃതം ഒരു പക്ഷേ നാം വിസ്മരിച്ചേക്കാം. ഇതൊന്നും നമുക്ക് ഓർമ്മയില്ല. എന്നാൽ പരമാത്മാവ് നമ്മുടെ സന്തത സഹചാരിയാണെന്നും നമ്മൾ ഭഗവത്ഗീതയിൽ പഠിച്ച അതേ കാര്യങ്ങളാണ്. അതൊന്നും കൂടി നമ്മൾ ഓർമ്മപ്പെടുത്തുകയാണെന്ന് മാത്രം. ഹരേ കൃഷ്ണ. പരമാത്മാവ് നമ്മുടെ സന്തത സഹചാരിയാണ്. എല്ലാ ജീവാത്മാവിൻ്റെയും കൂടെ പല പല ജന്മങ്ങളില് കൂടെ ഉള്ള ആള് തന്നെയാണ് ഈ ഉള്ളിലിരിക്കണത്. അപ്പൊ പിന്നെ അറിയാണ്ടിരിക്കുമോ? അപ്പോൾ പരമാത്മാവ് നമ്മുടെ സന്തത സഹചാരിയാണെന്നും ആകയാൽ ഭൂതവും വർത്തമാനവും ഭാവിയുമായ സർവ്വതും അദ്ദേഹം അറിയുന്നുവെന്നും നാം ഓർമ്മിക്കണം. ഈ ഒരു വാക്ക് ആരോടോ പറഞ്ഞിട്ടുണ്ട് ഭഗവത്ഗീതയിൽ. ആരോടോ പറഞ്ഞത്? ഭഗവാൻ അർജുനോട് പറഞ്ഞിട്ടുണ്ട്. നിന്റെ ഏതെല്ലാം ജന്മങ്ങൾ ഉണ്ടായിട്ടുണ്ടോ അന്നൊക്കെ ഞാനും ഉണ്ടായിരുന്നു ഇല്ലേ? ഭഗവാൻ പറഞ്ഞില്ലേ, മനുവിന് ഇതൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, ഭഗവത്ഗീത ഉപദേശിച്ചു എന്നൊക്കെ പറഞ്ഞ അത് പണ്ടല്ലേ, അതെങ്ങനെ അറിയണേ? എന്നോ മുൻപല്ലേ. അപ്പൊ നെയ്യും പല പല ജന്മങ്ങൾ കഴിഞ്ഞതാണ്. നിന്റെ ഭൂതവും വർത്തമാനവും ഭാവിയുമായ സർവ്വതും അദ്ദേഹം അറിയുന്നു എന്ന് നാം ഓർമ്മിക്കണം. അപ്പൊ എല്ലാത്തിനും സാക്ഷി, അതാണ് പറയുന്നത് കാലം. ആ സാക്ഷിയായിട്ട് നമ്മുടെ മനസ്സിൽ ഇരിക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ ഈ ഭാവാർത്ഥം നമ്മൾ വെറുതെ ഒന്ന് വായിക്കുകയാണെങ്കിൽ ഇത്ര നമ്മൾക്ക് അറിയാൻ പറ്റുമോ? ചർച്ച ചെയ്യണം. അപ്പോഴാണ് ശരിയാണല്ലോ, ഇത് തന്നെയാണല്ലോ നമ്മളെ ഭഗവത്ഗീതയിൽ പഠിച്ചതെന്ന്. നമ്മൾ ഒറ്റയ്ക്ക് വായിക്കുമ്പോൾ ഒരിക്കലും ഇതൊന്നും അങ്ങോട്ട് ഉൾക്കൊള്ളാനായിട്ട് അതിനുള്ള ബോധമൊന്നും നമ്മൾക്കില്ല അല്ലേ? ആർക്കായാലും നമുക്കില്ല. അപ്പൊ അതുകൊണ്ടാണ് പറയണത് നമ്മൾ ഇതുപോലെയുള്ള ക്ലാസ്സുകളിൽ, ഈ ക്ലാസ് എന്നല്ല, എനിക്കൊന്നും അറിയില്ല, ഞാൻ നിങ്ങളെ കൂടെ വായിക്കുമ്പോഴാണ് ഇതൊക്കെ മനസ്സിലാക്കണത്. അപ്പോൾ എന്ത് വേണം, നമ്മളിങ്ങനെ ഇത് വായിച്ച് മനസ്സിലാക്കി ക്ലാസ്സുകളൊക്കെ കേൾക്കുമ്പോഴേ നമ്മൾക്കും നമ്മുടെ ഉള്ളിലൊരു ശാന്തി വരും. ഇതൊന്നും ഒരാളുടെയും കുറ്റം കൊണ്ടല്ല എന്നുള്ളൊരു ബോധം നമുക്ക് വരും. അപ്പൊ നമ്മള് മറ്റുള്ളവരെ പഴിക്കുന്നതിൽ നിന്ന് എങ്കിലും നമ്മൾ ഇത്തിരി മാറി നിൽക്കും. അതാണ് ഈ ശാസ്ത്ര ഗ്രന്ഥങ്ങൾ വായിക്കുന്നത് കൊണ്ട് ഓം ശാന്തി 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 ശാന്തി. അപ്പൊ ഭൂതവും വർത്തമാനവും ഭാവിയുമായ സർവ്വതും അദ്ദേഹം അറിയുന്നുവെന്നും നാം ഓർമ്മിക്കണം. ശ്രീകൃഷ്ണ ഭഗവാന്റെ പരമാത്മാ ഭാവമാണ് സർവ പ്രവർത്തനങ്ങളെയും പ്രതിപ്രവർത്തനങ്ങളെയും വിധിക്കുന്നതെന്നതിനാൽ അദ്ദേഹം പരമ നിയന്താവുമാകുന്നു. അപ്പൊ ഭഗവാനെ അറിഞ്ഞു കഴിഞ്ഞാല് പിന്നെ നമ്മുടെ ഇന്ദ്രിയങ്ങളുടെ ഇതെല്ലാം ഭഗവാനെ ഏറ്റെടുക്കും. അപ്പൊ എന്താണ്?
നമ്മളെ നിയന്ത്രിക്കാനുള്ള ഒരു ഒരു എന്താണ് ഇത് നമ്മള് ഭഗവാന് സമർപ്പിക്കും. ഭഗവാനെ നോക്കിക്കോളണേ, ഇതേ പറയുള്ളൂ നമ്മള്, അല്ലെ? എനിക്ക് അത് വേണം ഇത് വേണം എന്നുള്ളതൊക്കെ അവിടെ നിർത്തും. ഭഗവാനെ കാത്തോളണേ, ഇങ്ങനെ ഒരു വാക്ക് നമ്മുടെ ഉള്ളിൽ നിന്ന് വരും, അല്ലെ? അപ്പൊ അതായത് നമ്മുടെ കടിഞ്ഞാൺ ഭഗവാനിലേക്ക് നമുക്ക് കൊടുക്കാൻ തുടങ്ങും. അദ്ദേഹത്തിന്റെ അനുവാദമില്ലാതെ ഒരു പുൽക്കൊടിക്ക് പോലും ചലിക്കാനാവില്ല. ജീവാത്മാക്കൾക്ക് അവർ അർഹിക്കുന്ന സ്വാതന്ത്ര്യം അനുവദിച്ച് നൽകപ്പെട്ടിരിക്കുന്നു. എന്ത് വേണമെങ്കിലും ചെയ്യാനായിട്ട് ഈ പരമാത്മ രൂപത്തിൽ ഭഗവാൻ അവിടെ ഇരുന്നുകൊണ്ട് എന്ത് വേണമെങ്കിലും ചെയ്തു നമ്മൾക്ക് സ്വാതന്ത്ര്യം തന്നിട്ടുണ്ട്. ആ സ്വാതന്ത്ര്യം ദുരുപയോഗപ്പെടുത്തിയപ്പോഴാണ് നമ്മൾ തെറിച്ച് ഗോലോക വൃന്ദാവനത്തിൽ നിന്ന് ഒറ്റപ്പോക്ക് ഭൗതികതയിലേക്ക് വരാൻ കാരണം അതാണ്. എന്നിട്ടും നമ്മൾ എന്ത് ചെയ്യണം? ഈ ഭൗതിക ലോകം മുഴുവൻ എൻ്റെയാണ്, മീ ആൻഡ് മൈൻ, ഞാനും എൻ്റെ വീട്ടുകാരും എൻ്റെ എന്നുള്ളൊരു ഇതിലാണ് നമ്മൾ ആ സ്വാതന്ത്ര്യം മുഴുവൻ അനുഭവിക്കുകയാണ്. ആ സ്വാതന്ത്ര്യത്തിന്റെ ദുരുപയോഗമാണ് ക്ലേശത്തിന് ഹേതു. ഈ ബുദ്ധിമുട്ടുകൾക്കൊക്കെ കാരണം ആ സ്വാതന്ത്ര്യത്തിന്റെ ദുരുപയോഗമാണ്. അപ്പൊ ഭഗവത് ഭക്തർ അവരുടെ സ്വാതന്ത്ര്യത്തെ ദുരുപയോഗപ്പെടുത്തുന്നില്ല. ഭക്തരെന്ത് ചെയ്യും? ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഭക്തി ഉണ്ടാവണം എന്നുണ്ടെങ്കിൽ തന്നെ എന്ത് വേണം? ഭഗവാനെ അറിഞ്ഞാൽ മാത്രമേ ഭക്തി വരുള്ളൂ. നമ്മളൊക്കെ പറയാം നമ്മൾ കൃഷ്ണ ഭക്തരാണെന്ന്. വെറുതെയാണ്, നമുക്കൊന്നും അറിഞ്ഞൂടാ. നമ്മള് അഹങ്കരിക്കുകയാണ് ചെയ്യണത്. ഭക്തനാണ്, എപ്പോഴും ഒരു ലേബൽ കിട്ടിയാലും നല്ലതാണല്ലോ എന്ന് വിചാരിച്ച് നമ്മൾ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷെ അതൊന്നും ഒരു അറ്റത്ത് പോലും ആയിട്ടില്ല എന്ന് നമ്മൾ ഓർക്കണം. അപ്പൊ ഭഗവത് ഭക്തർ ഇവിടെ പറയുന്ന ശുദ്ധ ഭക്തരുടെ കാര്യമാണ് കേട്ടോ. അവർക്ക് മാത്രമേ എല്ലാം വിട്ടുകൊടുക്കാൻ, പരിത്യാഗി, ഇപ്പൊ സനാതന ഗോസ്വാമി, ജീവഗോസ്വാമി അവരൊക്കെ പറഞ്ഞ പോലെ ആ നിലയിലേക്ക് നമ്മൾ എത്തുമോ? പല പല ജന്മങ്ങൾ, ഇനിയും എത്രയോ ജന്മങ്ങൾ കഴിഞ്ഞാലായിരിക്കും നമ്മളെ ഈ ഒരു ലെവലിലേക്ക് എത്തുക. ആ ഭഗവാന്റെ സത്പുത്രന്മാരായി തീരും. അപ്പൊ ഭഗവത് ഭക്തർ അവരുടെ സ്വാതന്ത്ര്യത്തെ ദുരുപയോഗപ്പെടുത്തുന്നില്ല. ആകയാൽ അവർ ഭഗവാന്റെ സത്പുത്രന്മാരാവുന്നു. നല്ല മക്കള് എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും. 2-3 നല്ലതോ, ഒരെണ്ണം എന്തായാലും പോക്ക് കേസ് ഉണ്ടാവും, അല്ലെ? ആ കുടുംബത്തെ ശരിയാക്കാൻ വേണ്ടിയിട്ട് ഒരെണ്ണെങ്കിലും ഇല്ലാതിരിക്കില്ല. അപ്പൊ ശരിക്കും സത്പുത്രന്മാരാകുന്നത് ഭഗവാനിൽ ശരണാഗതി പ്രാപിച്ച ഭക്തരായിരിക്കും. സ്വാതന്ത്ര്യത്തെ ദുരുപയോഗപ്പെടുത്തുന്ന മറ്റുള്ളവർ ശാശ്വതമായ കാലത്താൽ നിയുക്തമായ ക്ലേശങ്ങളിലേക്ക് തള്ളപ്പെടുന്നു. അവര് ഭഗവാനും ഇല്ല, അമ്പലവും ഇല്ല, പള്ളിയില്ല എന്ന് പറഞ്ഞ് നടക്കണവരെന്താവോ വീണ്ടും ഈ ത്രിഗുണങ്ങളിൽപ്പെട്ട് വീണ്ടും ബുദ്ധിമുട്ടുകളിലേക്ക് തള്ളപ്പെടുന്നു. പിന്നെ അവരെ നോക്കിയിട്ട് കാര്യമില്ല. നമ്മള് ചില കാരണന്മാര് പറയും ചൊല്ലിക്കൊടുക്കുക, എന്താണ് ചൊല്ലിക്കൊടുക്കുക, തല്ലിക്കൊടുക, തള്ളിക്കളയ, പോട്ടെ പുല്ലെന്ന് പറഞ്ഞുകൊണ്ട് വിട്ടുകളയ, അല്ലെ? അപ്പൊ അങ്ങനെ ബദ്ധാത്മാക്കളായിട്ട് വരും. അവർക്ക് കാലം സന്തോഷവും സന്താപവും രണ്ടും പ്രദാനം ചെയ്യുന്നു. അല്ലെ? ദ്വന്ദ്ങ്ങളിൽ പെടുന്നു അവര്. ഇതൊക്കെ നിത്യമായ കാലത്തിന്റെ പൂർവ്വവിധിയാകുന്നു. നമ്മൾ എത്ര ശരിയാക്കാന്ന് വിചാരിച്ചാലും ശരിയാവില്ല. നമ്മുടെ കൂടെ ഉള്ളവര്, നമ്മുടെ വീട്ടിലുള്ളവര് തന്നെ നമ്മൾ വിചാരിക്കും, പക്ഷെ നമ്മൾ ചൊവ്വാവണോട്ട് ആദ്യം, എന്നിട്ട് വേണം നമ്മള് മറ്റുള്ളവരെ ശരിയാക്കാനായിട്ട്. നമ്മുടെ അഹങ്കാരവും അതും ഇതൊക്കെ ഭഗവാന്റെ കാൽക്കലിൽ വെച്ചൊന്ന് ചൊവ്വാവാൻ നോക്കണം. നാം ആവശ്യപ്പെടാതെ ദുരിതങ്ങൾ വന്നു ചേരുന്നത് പോലെ സന്തോഷങ്ങളും ആവശ്യപ്പെടാതെ തന്നെ കാലത്തിന്റെ വിധിവിഹിതമായി താനെ എത്തിച്ചേരുന്നു. ഒരിക്കലും സുഖം മാത്രം ഉണ്ടാവില്ല, ഒരിക്കലും ദുഃഖം മാത്രം ഉണ്ടാവില്ല. അതിങ്ങനെ കാലത്തിന്റെ ഒഴുക്കിൽ പെട്ട് വന്നുകൊണ്ടേയിരിക്കും. കുറച്ച് ലേറ്റ് ആവുന്ന മാത്രമേ ഉള്ളൂ. ഒരാൾക്കും ഒരിക്കലും ദുഃഖം മാത്രം വരില്ല, ഒരാൾക്കും ഒരിക്കലും സുഖം മാത്രം വരില്ല. ആകയാൽ ആരും ഭഗവാന്റെ ശത്രുവോ മിത്രമോ അല്ല. നമ്മൾക്ക് ഒരിത്തിരി ദുഃഖം വരുമ്പോഴത്തേനും ഇതെന്തൊരു കഷ്ടമാണെന്ന് നോക്കിയെന്ന് വിചാരിച്ച് പറഞ്ഞോണ്ടേയിരിക്കും.
അപ്പൊ ഓരോരുത്തരും അവരുടെ വിധിവിഹിത ഫലങ്ങളായ സന്തോഷങ്ങളും സന്താപങ്ങളും അനുഭവിക്കുന്നു. സാമൂഹ്യ സമ്പർക്കങ്ങളിലൂടെ ജീവാത്മാക്കൾ തന്നെ ഉണ്ടാക്കുന്നതാണ് ഈ വിധി. നമ്മൾ സാമൂഹ്യ സമ്പർക്കം എന്ന് പറയുമ്പോൾ എന്താണ്? ത്രിഗുണങ്ങളിൽ പെട്ട് അങ്ങനെ ഇതിൽ അടിമപ്പെട്ടിട്ട് നമ്മൾ തന്നെയാണ് ഈ ഇതുകളെല്ലാം ഉണ്ടാക്കുന്നത്. ഇവിടെ ഏവരും ഭൗതിക പ്രകൃതിക്ക് മേൽ ആധിപത്യം ചെലുത്താൻ ആഗ്രഹിക്കുന്നു. അപ്രകാരം പരമപുരുഷ ഭഗവാന്റെ നിരീക്ഷണത്തിന് കീഴിൽ ഓരോരുത്തരും താങ്കളുടേതായ വിധിയെ സ്വയം സൃഷ്ടിക്കുന്നു. ഭൗതിക പ്രകൃതിയും ഭഗവാന്റെ തന്നെയാണ്. അപ്പൊ അതിന് ആധിപത്യം അതെന്റെയാണ്, എനിക്ക് വേണമെന്നും പറഞ്ഞുകൊണ്ട് ആധിപത്യം സൃഷ്ടിക്കുമ്പോൾ ഭഗവാൻ ഇതൊക്കെ കണ്ടുകൊണ്ട് മിണ്ടാണ്ടിരിക്കും. അത് താങ്കളുടെ വിധിയെ സൃഷ്ടിക്കുകയാണല്ലോ എന്ന് വിചാരിച്ച് വിഷമിച്ചുകൊണ്ടിരിക്കും. ഭഗവാന് എപ്പോഴാണ് സന്തോഷം വരുന്നത്? ഭഗവാന്റെ യന്ത്രണ ശരണാഗതി പ്രാപിക്കുമ്പോൾ ഭഗവാന് സന്തോഷമാവും. അതുകൊണ്ട് ഭഗവാന് ആദിയും അന്തവും ഇല്ലാത്തതിനാൽ അദ്ദേഹം നിത്യമായ കാലം എന്നും അറിയപ്പെടുന്നു. അപ്പൊ കാലം എന്ന് പറയാൻ എന്താ കാരണം? ഭഗവാൻ ഇല്ല, ആദിയുമല്ല, അന്തവുമില്ല, അവസാനവുമില്ല. നമ്മുടെ കൂടെയുണ്ട്. നമ്മുടെ കൂടെ എന്ന് വെച്ചാൽ ഈ ഭൗതിക ശരീരത്തിന്റെ കൂടെ അല്ല, ആത്മാവ്. നമ്മൾ എന്ന് വെച്ചാൽ ആരാണ്? ആത്മാവ്. ആ ആത്മാവിന്റെ കൂടെ ഭഗവാൻ എപ്പോഴും പരമാത്മാവായിട്ട് ഇരിക്കുന്നു. അതും നമ്മുടെ ഒരു ജീവാത്മാവിന്റെ വലിപ്പം എത്രയാണ് പഠിച്ചിട്ടുള്ളത് ഭഗവത്ഗീതയില്? തലനാരിഴയുടെ ചെറിയാൽ അതിന്റെ പകുതിയിലൊരംശം. അത് അത്രയും ചെറുതാണ്. അപ്പൊ അതുപോലെ തന്നെ അതേ വലിപ്പത്തില് പരമാത്മാവും നമ്മുടെ കൂടെ തന്നെയുണ്ട്. ആ ജീവൻ ഒന്ന് പോകാനാണ് നമ്മൾ ഈ കിടന്ന് കഷ്ടപ്പെടുന്നത്. അടുത്തതും കൂടി എടുത്താലോ? കൊറേ ഉണ്ടാ? ഹരേ കൃഷ്ണ. ശ്ലോകം മാത്രം വായിച്ചു വയ്ക്കാം അല്ലെ? ശ്ലോകം 29. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓക്കെ ഫോണിന്റെ പ്രശ്നമായിരിക്കും. ഫോണിന്റെ ഇതാവും. അത് നെറ്റിന്റെ ബുദ്ധിമുട്ടാണ് മാതാജി, ശരിയായിക്കോളും. ശ്ലോകം 29. നവേദ കശ്ചിത് ഭഗവശ്ചികീർഷിതം തവേഹമാനസ്യ നൃണാം വിഡംബനം നയസ്യ കശ്ചിത് ദയിതോസ്തി കർഹിചിത് ദേഷ്യശ്ച യസ്മിൻ വിഷമാമതിർനൃണാം. അർത്ഥം നമുക്ക് വായിച്ചു പോകാം. 2 മിനിറ്റ് കൂടിയുണ്ട്. വേദ കശ്ചിത് ആരും ഭഗവൻ അല്ലയോ ഭഗവാനെ ചികീർഷിതം അങ്ങയുടെ ലീലകൾ തവ അങ്ങയുടെ ഈഹമാനസ്യ സാംസാരിക വ്യക്തികളെ പോലെ നൃണാം ജനങ്ങളുടെ വിഡംബനം തെറ്റായി നയിക്കുന്ന ഒരിക്കലും യസ്യ അദ്ദേഹത്തിന്റെ കശ്ചിത് ദയിതഃ പ്രത്യേക പ്രീതിക്ക് പാത്രമായ അസ്തി കർഹിചിത് ഒരിടത്തും ദേശ്യഃ അദ്ദേഹത്തിന് വിഷമ പക്ഷഭേദം സങ്കല്പം നൃണം ജനങ്ങളുടെ വിവർത്തനം. നമുക്ക് അല്ലയോ ഭഗവാനെ മാനുഷികമായി കാണപ്പെടുന്നവയും അത്യധികം തെറ്റിദ്ധാരണ ഉളവാക്കുന്നവയുമായ അങ്ങയുടെ അതീന്ദ്രിയ ലീലകളെ ആർക്കും മനസ്സിലാക്കാൻ കഴിയില്ല. ഭഗവാന്റെ ലീലകളെ ആർക്കും മനസ്സിലാക്കാൻ സാധിക്കില്ല. അങ്ങയുടെ പ്രീതിക്കോ ദേശത്തിനോ പ്രത്യേകമായി ആരും തന്നെ ഹേതുവായില്ല. അങ്ങ് പക്ഷഭേദം കാട്ടുന്നുവെന്ന് ജനങ്ങളുടെ സങ്കല്പം മാത്രമാണ്. ഭഗവാൻ എന്തെന്നോട് ഇങ്ങനെയെന്ന് പറയേണ്ട ഒരു കാര്യമില്ല. നമ്മൾ തന്നെയാണ് നമ്മുടെ എല്ലാ സുഖദുഃഖങ്ങൾക്കും ഉത്തരവാദി. പക്ഷെ ഭഗവാൻ ഒന്നും ഒരാളോടും ദേഷ്യമില്ല. പക്ഷെ ഒരിത്തിരി ഇഷ്ടം ആരോടുണ്ട്?
ഭക്തന്മാരോട് കുറച്ച് ഇഷ്ടമുണ്ട് അല്ലെ. അതാണ് പറയുന്നത് നവേദ കശ്ചിത് ഭഗവൻ ചികീർഷിതം തവേഹമാനസ്യ നൃണാം വിഡംബനം നയസ്യ കശ്ചിത് ദേദോസ്തി കർഹിജിത് ദേശ്യശ്ച യസ്മിൻ വിഷമാമതിർനൃണാം. ഇതിനൊക്കെ കാരണം നമ്മൾ തന്നെയാണ്. നൃണാം എന്ന് വെച്ചാല് ജനങ്ങളുടെ, നവേദ നമ്മള് അറിയുന്നില്ല, കശ്ചിത് ആരും അറിയുന്നില്ല, ഭഗവത് ചികീർഷിതം ഭഗവാൻ അല്ലയോ ഭഗവാന്റെ ലീലകള് നമ്മൾ അറിയുന്നില്ല. തവേഹ മാനസ്യ നൃണാം വിഡംബനം, തവേഹ മാനസീഹ മാനസ്യ, തവ ഈഹ മാനസ്യ. സംസാരിക വ്യക്തികളെ പോലെ സാമാന്യ ജനങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഇതെല്ലാം ഭഗവാന്റെ കളി എന്നാണ് നമ്മൾ പറയാ. വിഡംബനം തെറ്റായി നയിക്കുന്നു. നയസ്യ ഒരിക്കലുമില്ല അദ്ദേഹത്തിന്റെ ആരും പ്രീതിക്ക് പാത്രമായ അതാണ് കർഹിജിത്ത്, ഒരിടത്തും അദ്ദേഹം ദേഷ്യപ്പെടുന്നില്ല. ദേശസ്യ യസ്മിൻ വിഷമാം അതിർനൃണാം, അദ്ദേഹത്തിന് ഒരു പക്ഷഭേദവും ഒരാളോടും ഇല്ല. നമ്മൾ തന്നെയാണ് നമ്മളുടെ എല്ലാ കർമ്മങ്ങളും, നമ്മുടെ കർമ്മം കാരണമാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. ഹരേ കൃഷ്ണ. വാഞ്ചകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദ की जय, श्रील प्रभुपाद की जय, श्री गुरुदेव की जय, निताय गौर प्रेमानंदे। हरि हरि बोल। हरे कृष्णा। ഹരേ കൃഷ്ണ.